പച്ചക്കുതിരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം പഞ്ചായത്തിലെ തൊമ്മങ്കുത്തിനടുത്തുള്ള ആനടിക്കൂത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ പോകുന്നത്. പ്രധാന റോട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ നീങ്ങിയാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ സാധിക്കുക. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. പണ്ട് കാലത്ത് ഈ വെള്ളച്ചാട്ടത്തിന് മുകളിൽ ആനകൾ കൂട്ടത്തോടെ വെള്ളം കുടിക്കാൻ വരുമായിരുന്നു. അതിൽ 2 ആനകൾ കൊമ്പ് കോർക്കുകയും കാൽ വഴുതി താഴോട്ട് വീഴുകയും ചെയ്തതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ആനടിക്കൂത്ത് എന്ന പേര് വന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ സ്ഥലത്തിന് ആനച്ചാടിക്കുത്ത് എന്ന പേരുമുണ്ട്. ആനടിക്കൂത്തിന്റെ കഥ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ സുരക്ഷിതമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. അധികം ആഴമില്ലാത്തത് കൊണ്ട് തന്നെ ഫാമിലിയുമൊക്കെ ആയി വന്ന് വെള്ളത്തിലിറങ്ങുവാനും ആസ്വദിക്കുവാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെ പ്രധാനമായിട്ടും 2 വ്യൂ പോയിന്റുകളാണുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പാറയുടെ മുകളിലൂടെ വെള്ളം ഒഴുകുന്നതും മറ്റൊന്ന് വെള്ളച്ചാട്ടവുമാണ്. ഈ പാറയുടെ മുകളിൽ കയറി നിന്നാൽ ഇടുക്കിയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കും നമുക്ക്. നാട്ടുകാരുടെ ഇടയിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഈ വെള്ളച്ചാട്ടം അടുത്ത കാലത്താണ് വിനോദസഞ്ചാരികൾ അറിഞ്ഞു വന്നു തുടങ്ങിയത്. ഇപ്പോ തൊമ്മങ്കുത്ത് കാണാൻ വരുന്നവരെല്ലാവരും ആനടിക്കൂത്തും കാണാൻ വരുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ വരുന്നവരെല്ലാവരും കുളിച്ചിട്ടേ തിരിച്ചു പോകൂ. അത്രയും ഭംഗിയാണ് ഈ വെള്ളച്ചാട്ടത്തിന്. ഒരു ദിവസത്തെ കുടുംബസമേതമുള്ള യാത്രയ്ക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ സ്ഥലമാണ് ആനയടിക്കൂത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പച്ചക്കുതിര ഉടനെ വരുന്നതാണ്.